ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പുതിയ ടോയ് ഇതാണ്. ഒരു ക്ലൈംബറാണ്. 6 വീലുണ്ട് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. 6 വീലുണ്ട് വർക്ക് ചെയ്യുന്നത്, 4 വീല് 4 വീൽ ഡ്രൈവാണ്. ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് നമുക്ക് പോവാം. ട്രാവലർ എന്നാണ് ഇതിൻ്റെ പേര്. എക്സ്ട്രീം എന്നാണ് ഇതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. 4x4 ആണ്. പിന്നെ റിമോട്ട് കൺട്രോളാണ്. നമുക്ക് എന്തായാലും ഇത് എങ്ങനെയാണെന്ന് തുറന്ന് പരിശോധിക്കാം. എല്ലാ ഗ്രാഫിക്സ് ഇതാണ് ഇതിൽ വരുന്ന റിമോട്ട്. ഇതെല്ലാം നല്ല ക്വാളിറ്റിയുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ റിമോട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ റിമോട്ട്. ഇതാണ് ടോയ്. ഇതിന് പാക്കിംഗ് ഉണ്ട് കേട്ടോ. ഇത്രയും വലിയ ടോയാണ്. എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല. ഇത് കണ്ടോ, ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് റിമോട്ടിനുള്ള ബാറ്ററി. 2 എണ്ണം ഉണ്ട്. ഇതുപോലത്തെ രണ്ട് ബൾബ് മതി. ഇതിൻ്റെ ബാറ്ററി ചാർജ് 1 മണിക്കൂർ ലഭിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ ലെവൽ റോഡിലാണെങ്കിൽ 1 മണിക്കൂർ ഏകദേശം അടുപ്പിച്ചൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ അല്ലാത്ത സ്ഥലങ്ങളിൽ 1.5 മണിക്കൂറൊക്കെ ലഭിക്കുന്നുള്ളൂ. ബാറ്ററി ചാർജ് പോരാ, കുറച്ചുകൂടെയൊക്കെ ലഭിച്ചാൽ നന്നായിരുന്നു. പിന്നെ ഇതിൻ്റെ സസ്പെൻഷനും ടയറും ഒക്കെ സൂപ്പറാണ് കേട്ടോ. സൂപ്പർ ഗ്രാഫിക്സ്, കാണാൻ ലുക്കുണ്ട്, നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ സ്പീഡും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ഈ സൂപ്പർ ടോയ് ആയിരുന്നു. പക്ഷേ ഒറ്റ സ്പീഡേ ഉള്ളൂ. ആ സ്പീഡിൽ തന്നെ വർക്കാകുന്നതുകൊണ്ട് പെട്ടെന്ന് ബാറ്ററി ചാർജും തീരുന്നു എന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട് ഇതിന്. എന്തായാലും ഇതൊന്ന് ഓടിച്ചു നോക്കാം. ഇതിൻ്റെ ടയറൊക്കെ സൂപ്പർ ടയറാണ്. കാണാൻ നല്ല ലുക്കുണ്ട്. നല്ല ഒറിജിനൽ വണ്ടിയുടെ ടയർ പോലെയൊക്കെ തന്നെ ഇരിക്കുകയാണ്. ഇതിൻ്റെ സസ്പെൻഷനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി, നല്ല തിളക്കമുള്ള ഗ്രാഫിക്സാണ്. പിന്നെ വണ്ടി മൊത്തത്തിൽ നല്ലതാണ്. പക്ഷേ ഈ ചാർജിൻ്റെ പ്രശ്നവും പിന്നെ ഈ സെൻട്രൽ വീല് വർക്കാകാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഈ ടോയുടെ പോരായ്മ തന്നെ ആദ്യം പറയാം. ഇത് കണ്ടോ, ഇതിൻ്റെ സെൻട്രൽ ടയർ വർക്കാകുന്നില്ല. അത് വർക്കാകാത്തതുകൊണ്ട് ഇത് ഒരു മെറ്റലിൻ്റെ പുറത്ത് പോലും കയറുന്നില്ല. അത് കൂടാതെ ഇത് സെൻട്രൽ ടയറിന് എവിടെയെങ്കിലും ഒരു തടസ്സം കിട്ടിക്കഴിഞ്ഞാൽ ഇത് മുമ്പോട്ട് നീങ്ങുന്നില്ല. പക്ഷേ ഇത് ലെവൽ റോഡിൽ സൂപ്പറായിട്ട് വണ്ടി ഓടുന്നുണ്ട്. പക്ഷേ ഇതാണ് കുഴപ്പം. സെൻട്രൽ ടയറും കൂടെ വർക്കായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ ഫ്രണ്ടും ബാക്കും മാത്രമല്ല പിടുത്തമുള്ളൂ. സെൻട്രൽ ടയർ വരുമ്പോഴത്തേനും അതവിടെ പിടുത്തമില്ലാതെ വന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് തെന്നിക്കളിക്കുക. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ. ഇത് കണ്ടോ, ഇത് ലെവൽ റോഡിൽ സൂപ്പറായിട്ട് ഓടുന്നു. പക്ഷേ ഒരു ചെളിയോ എന്തെങ്കിലും മണ്ണിനകത്തോ വല്ലതും പോയി കഴിഞ്ഞാൽ ചുമ്മാ കറങ്ങുമ്പോൾ മുമ്പോട്ട് ഓടി കയറുന്നില്ല. ഇത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ബാക്കി ടോയ് കുഴപ്പമൊന്നുമില്ല. നല്ല ഗ്രാഫിക്സ്, കാണാൻ നല്ല ലുക്ക്, നല്ല ടയറ്,
ഈ ആവറേജ് കൊള്ളാം. ഇനി ബാക്കി വീഡിയോ കണ്ട് നിങ്ങൾ തന്നെ വിലയിരുത്തൂ എങ്ങനെയുണ്ട് ഈ ടോയ് എന്ന്. ഞാൻ ഇനി കുറച്ച് വണ്ടി ഓടിക്കുന്ന വീഡിയോ കുറച്ച് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ തന്നെ ഒരു അഭിപ്രായം വിലയിരുത്തൽ നടത്തുക. ഇത് വാങ്ങിക്കുന്നതിന് മുമ്പ് എങ്ങനെയുണ്ടെന്ന് ഈ വീഡിയോ കണ്ട് നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം.